നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ എങ്ങനെ കറക്റ്റ് ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുണ്ടാവും, അപ്പോൾ അറിയാത്തവർക്കാണ് ഈ വീഡിയോ. ഫ്രീസറിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു നോബ് കാണാൻ പറ്റും. അപ്പോൾ അവിടെയാണ് നമ്മൾ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ കുറേ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. ഇതിൽ ഒന്നാമതായിട്ട് വിൻ്റർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വിൻ്റർ പറയുമ്പോൾ 1-3 എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ നോബ് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഐസ് ഫ്രീസ് ആവാൻ ടൈം എടുക്കും. പിന്നെ അടുത്തതായിട്ട് മൺസൂൺ എന്നാണ്. മൺസൂൺ പറയുമ്പോൾ 4-6 എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം ലെവലാവും ഐസ് ഫ്രീസ് ആവുന്നത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് സമ്മർ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് 7-8-9 എന്നാണ്. അതിലേക്ക് നോബ് തിരിച്ച് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു 4-5 മണിക്കൂറിനുള്ള ഐസ് ഫ്രീസ് ആവുന്നതായിരിക്കും. ഇതിൽ ഏറ്റവും അനുയോജ്യമായത് വിൻ്ററിലാണ്. വിൻ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് ബില്ലും കമ്മിയാവും, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ നിലനിൽപ്പും കൂടും.